ഹായ് ഡിയേഴ്സ്, വെൽക്കം ബാക്ക്. ഇന്ന് ഞാനൊരു കൊച്ചു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് ഹസ്ബൻഡ് സൗദിയിൽ നിന്ന് വരുന്ന സമയത്തുള്ള ക്വാറൻറ്റൈനും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ തന്നെയാണിത്. കാരണം എനിക്ക് തന്നെ ഒരുപാട് ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇതിൽ ഞാൻ ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം എല്ലാവരും വിദേശത്ത് നിന്ന് വരുന്ന ഒരുപാട് പേരുണ്ട്, അതുപോലെ തന്നെ പുറത്ത് നിന്ന് വരുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ക്വാറൻറ്റൈനിൽ നിൽക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഫുഡ് ഐറ്റംസുകളൊക്കെ മാറ്റി വെക്കാം. അപ്പോൾ രോഗപ്രതിരോധ ശേഷി നിലനിർത്താനും അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റി കൂട്ടാനൊക്കെ ഏറ്റവും നല്ലൊരു ഫുഡാണ് നമ്മളെ ഫ്രൂട്ട്സ് കേട്ടോ. അപ്പോൾ ഞാൻ പുറത്തുകാലും അതുപോലെ തന്നെ നേന്ത്രപ്പഴവും അതുപോലെ കുറച്ച് മാങ്ങയും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. മാങ്ങ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മാങ്ങയ്ക്കുള്ള സമയം തന്നെ ആയതുകൊണ്ട് അതും കിട്ടിയിട്ടുണ്ട്. പുറത്തുകാലം ഏറ്റവും നല്ല കേട്ടോ. കാരണം നമുക്ക് കുട്ടികൾക്ക് പനിയൊക്കെ വരുന്ന സമയത്ത് പുറത്തുകാലൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പനി വിട്ടു നിൽക്കുന്നതൊക്കെ കേട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ടൂത്ത് ബ്രഷ്, അതുപോലെ കോൾഗേറ്റ്, അതുപോലെ നമുക്ക് മാസ്ക്, തോർത്ത്, അതുപോലെ അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ കരുതി വെക്കുകയാണെങ്കിൽ ഏറ്റവും നന്നായിരിക്കും. കാരണം അവർക്ക് പുറത്ത് പോകാനൊന്നും പറ്റൂല. അപ്പോൾ എല്ലാം നമ്മൾ തന്നെ കരുതി വെക്കുക. പിന്നെ ഫ്രിഡ്ജിൽ മുട്ട, അതുപോലെ തന്നെ നാടൻ മുട്ടയാണ്, അതുപോലെ പച്ചക്കറി, കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ട് ആ പെട്ടിയിലൊക്കെ, അതുപോലെ പച്ചക്കറി എല്ലാ ഐറ്റംസും മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചിക്കന്, ബീഫ്, അതുപോലെ ഫിഷ്, അങ്ങനെയൊക്കെ നമ്മൾ ഓരോ പെട്ടിയിൽ കുറേശ്ശെ ആക്കി വെക്കുകയാണെങ്കിൽ അവർക്ക് ഒരുപാട് ഉപകാരമാകും കേട്ടോ. അപ്പോൾ ഞാൻ മീനൊക്കെ ക്ലീൻ ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഏകദേശമൊക്കെ ഒരു 15 ദിവസത്തേക്കുള്ളത് ഉണ്ടാവും. പിന്നെ നമ്മൾ എപ്പോഴെങ്കിലൊക്കെ വരുമ്പോൾ കൊണ്ടു കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഇതുപോലെ തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ആട്ടോ. ഇത് നന്നായിട്ട് പേസ്റ്റ് ആക്കി എടുത്താണ്. ഇത് ഫ്രീസർ വെച്ച് കട്ട് ചെയ്തെടുത്താണ്. അപ്പോൾ ഇതുപോലെ വെക്കുകയാണെന്നുണ്ടെങ്കിലും അവർക്ക് ഒരുപാട് ഉപകാരമാകും. അപ്പോൾ ഇത് നമുക്ക് ഫ്രീസറിലേക്ക് മാറ്റി വെക്കാം. പിന്നെ ഏറ്റവും നല്ലതാണ്, ഇനിയിപ്പോൾ കൊറോണ വൈറസ് ശരീരത്തിലുണ്ടെങ്കിലും അത് തടയാനായിട്ടൊക്കെ നല്ലൊരു പരിഹാര മാർഗ്ഗമാണ് നമ്മുടെ കരിഞ്ജീരകം. അപ്പോൾ അതും തന്നെ ഇതുപോലെ തന്നെ ഒരു കുപ്പിയിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി വെള്ളമൊക്കെ തിളപ്പിക്കാനൊക്കെ അവർക്ക് ആവശ്യമായിട്ടുണ്ട്. തുളസി, അതുപോലെ ഏലക്കായ, ഇഞ്ചി, പച്ചമല്ലി, അതൊക്കെ ഇട്ടിട്ട് തിളപ്പിച്ച് വെള്ളം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. പ്രതിരോധശേഷി വർദ്ധിക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ അവർക്ക് ഒരുപാട് ഉപകാരമാകും. അതുപോലെ തന്നെ വൈകുന്നേരം സ്നാക്സ് ആയിട്ടൊക്കെ ചായക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു കടി വേണ്ടേ. അപ്പോൾ അവർക്ക് അതൊക്കെ ഉണ്ടാക്കാനും ഇതുപോലെ തന്നെ ബുദ്ധിമുട്ടാവും. അപ്പോൾ നമുക്ക് കുറച്ച് മിക്സ്ചറൊക്കെ വാങ്ങിയേക്കാം. അതുപോലെ തന്നെ റവ കുറച്ച് വറുത്തൊക്കെയാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കാൻ പെട്ടെന്ന് കഴിയും കേട്ടോ. അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കേണ്ടി വന്നിട്ടില്ല. കാരണം അവിടെ അടുത്ത് മൂത്താപ്പാനും മോളുണ്ട്. അവരിന് എല്ലാ ദിവസവും ഫുഡ് കൊടുത്തു കൊടുക്കാറുണ്ട് കേട്ടോ. രാവിലത്തെ ഫുഡ് അവർ കൊടുത്തു കൊടുക്കാറാണ്. ഉച്ചയ്ക്ക് പിന്നെ ഇവർ തന്നെ ഉണ്ടാക്കാറാണ്. പിന്നെ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില എടുത്തിട്ട് അതിൻ്റെ തണ്ടിൽ നിന്നും ഇല മാത്രം ഊരി എടുത്തിട്ട് ഇതുപോലെ ടിന്നിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 15-20 ദിവസത്തോളം ഒരു കേടും കൂടാണ്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ അതും തന്നെ നമുക്ക് ഫ്രിഡ്ജിൻ്റെ അടിഭാഗത്ത് വെക്കാം. പിന്നെ ഇന്ന് ഉച്ചക്ക് ഒരു 3 മണിക്കാണ് അവർ വരാമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേനും മക്കളെയൊക്കെ ഇവിടുന്ന് പറഞ്ഞേക്കണം. അപ്പോൾ ചോറും കറിയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ കുമ്പളങ്ങ വെച്ചിട്ട് മോരുകറി ഉണ്ടാക്കി കേട്ടോ. അതാവുമ്പോൾ നമുക്ക് 2 ദിവസത്തിനൊക്കെ എടുത്ത് വെക്കാനും പറ്റും. അപ്പോൾ ഞാൻ ആദ്യം കുമ്പളങ്ങ മോരുകറി ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം കേട്ടോ. വെള്ളം തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഇഞ്ചി, മഞ്ഞൾ ചതച്ചതും, അതുപോലെ തന്നെ പച്ചമല്ലി, അതുപോലെ കരിഞ്ജീരകം, കുരുമുളക്, തുളസിയില, അതുപോലെ തന്നെ നമ്മുടെ കഞ്ഞിക്കുറുക്കയിലൊക്കെ ഇട്ടിട്ട് വെള്ളം നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ബീഫ് വരട്ടിയതാണ് ഉണ്ടാക്കാൻ വേണ്ടി കരുതിയിട്ടുള്ളത്. അപ്പോൾ ഈ ബീഫ് വരട്ടുന്ന വീഡിയോ ഞാൻ ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തതുണ്ടെന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ബീഫിലേക്ക് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും നമ്മുടെ തക്കാളിയും മസാലയും ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റൊക്കെ ഇട്ടിട്ട് തീ വെക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. അപ്പോൾ ഈ വീഡിയോ കാണാത്തവരൊന്ന് കണ്ടു നോക്കട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആട്ടോ ഈ കുരുമുളകിട്ട് വരട്ടിയ ബീഫിന്. അപ്പോൾ ഇതാവുമ്പോൾ ബീഫ് 1 കിലോനൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് തന്നെ അവർക്ക് ഇതുപോലെ 2 ദിവസമൊക്കെ കേടുകൂടാതെ. അപ്പോൾ ഞാൻ ബീഫൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് കുക്കറിൽ വേവിച്ചെടുത്തു. ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാല ഒന്ന് തയ്യാറാക്കി എടുക്കുകയാണ്. ബിരിയാണി അങ്ങനത്തെ ഐറ്റംസൊക്കെ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം ചൂടാക്കി കഴിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഇതുപോലെ ബീഫൊക്കെ പിന്നെ
വരട്ടിയെടുക്കുക. അതുപോലെ മോര് കറിയൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം അവർക്ക് ചൂടാക്കി കഴിക്കാം. അപ്പോൾ ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതുപോലെയൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ അവർ വരുന്ന സമയത്ത് ഭയങ്കര ക്ഷീണവും കാര്യങ്ങളാണ്. അപ്പോൾ അവർക്ക് ഒരുപാട് ഉപകാരമാവും തന്നെയാണ് എൻ്റെ വിശ്വാസം. എല്ലാവരും ഇതുപോലെ ഒന്ന് ഫോളോ ചെയ്യാം. പിന്നെ ബിരിയാണി അങ്ങനത്തെ ഐറ്റംസ് കൂട്ടിയാൽ തന്നെ ആ സമയത്തൊക്കെ ഭയങ്കര ക്ഷീണമാവും. ഫുഡ് ഏറ്റവും നല്ലത് ഇതുപോലെ ചോറും കറിയൊക്കെ തന്നെയാണ്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കുരുമുളകിട്ട് വരട്ടിയ ബീഫാട്ടത്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡിസ്കഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി കേബേജ് ഉപ്പേരി ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് കേബേജ് ചെറിയതാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തതും, അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചെറിയ ഉള്ളി ചതച്ചതും, കുറച്ച് കറിവേപ്പിലയും, ഒരു പിടി തേങ്ങയും, കുറച്ച് മഞ്ഞളും പൊടിയും, അതുപോലെ കുറച്ച് വെളിച്ചെണ്ണയും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് തിരുമ്മെടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു അരമണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുക. എന്നിട്ട് കടുകും ഉഴുന്നും കറിവേപ്പിലും വറ്റൽമുളകൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അതുപോലെ നമ്മുടെ മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. ചോറ് ഞാൻ റൈസ് കുക്കറിലാട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ അപ്പോൾ അങ്ങനെ ചോറൊക്കെ ഇവിടെ റെഡിയാണ് കേട്ടോ. ഇനി രാത്രി ആയാലും ചൂടൊന്നും ആറൂല റൈസ് കുക്കറിൽ തന്നെ ആകുമ്പോൾ. പിന്നെ ഞാൻ ദോശക്കുള്ള മാവ് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അതും തന്നെ ഇതുപോലെ ഫ്രിഡ്ജിൽ വെക്കാന്നുണ്ടെങ്കിൽ അവർക്ക് 2-3 ദിവസമൊക്കെ അത് കേടാവാതിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഉഴുന്നും അരിയും അതുപോലെ തന്നെ ഉലുവയൊക്കെ ഇട്ടിട്ടുള്ള നമ്മുടെ ഇഡ്ഡലിക്കും അതുപോലെ ദോശക്കൊക്കെയുള്ള മാവ് ഉണ്ടാവില്ല. അപ്പോൾ അതാണ് ഉണ്ടാക്കി വെക്കാൻ വേണ്ടി കരുതിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ അരച്ചിട്ട് ഇതുപോലത്തെ ഒരു പാത്രത്തിൽ അടച്ച് വെക്കാന്നുണ്ടെങ്കിൽ ഒരു 3-4 ദിവസമൊക്കെ കേടുകൂടാതിരിക്കുകയും ചെയ്യും. നമ്മളെ തൊടുവിലുള്ള സപ്പോർട്ടൊക്കെ മനു അറുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവർക്ക് പുറത്തിറങ്ങാനൊന്നും പറ്റൂലല്ലോ, അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഫ്രൂട്ട്സ് ഇങ്ങനത്തെ പുറത്തുള്ള ഐറ്റംസൊക്കെ നമ്മൾ എടുത്ത് വെക്കാൻ നല്ലത് കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള പഴമാണ്. അതുപോലെ തന്നെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ചക്ക. അപ്പോൾ ഞങ്ങൾ അടുത്ത വീട്ടിൽ നിന്ന് കുറച്ച് ചക്കയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ ചക്കയാണ്, കാരണം ചക്കൻ്റെ സീസണൊക്കെ കഴിഞ്ഞുകൊണ്ട് തന്നെ ചെറിയ ചക്കയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിന് മുന്നേ അവർ വരുന്ന കുറച്ച് സമയമുള്ളൂ കേട്ടോ അവർ വരാനായിട്ട്. അപ്പോൾ മക്കളെയൊക്കെ ഇവിടുന്ന് മാറ്റണം. അപ്പോൾ പൊന്നൂസിനെ കേട്ടോ മാറ്റി റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. ഉമ്മ വരും, പിന്നെ ആങ്ങളക്കുട്ടി ഉമ്മയും വരും കേട്ടോ അവരെ കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ മിന്നുകുട്ടി റെഡിയായി നിൽക്കുക കേട്ടോ. അപ്പോൾ അവൾക്ക് അറിയൊന്നുമില്ല ഉപ്പച്ചി വരാമെന്നുള്ള കാര്യം. ഞാൻ കുറച്ച് സമയം കഴിഞ്ഞിട്ട് വരാം, മുട്ടായും കൊണ്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ മോളെ. അങ്ങനെ അവളിപ്പോൾ ഭയങ്കര ഹാപ്പിയിലാട്ടോ, കാരണം വീട്ടിലേക്ക് പോവാന്നുള്ളൊരു സന്തോഷത്തിലാണ്. ഇനി നമുക്ക് ഇവർക്ക് വേണ്ടിയുള്ള റൂമാട്ടോ ഒരുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഈ റൂമാട്ടോ തിരഞ്ഞെടുത്തിട്ടുള്ളത്, കാരണം ഇവിടെ നല്ല വായുസഞ്ചാരമൊക്കെ കിട്ടുന്ന റൂമാണ്. അതുകൊണ്ട് തന്നെ പിന്നെ അവർക്ക് വേണ്ടി പുതപ്പ്, ബെഡ്ഷീറ്റ്, അതുപോലെ അവർക്കൊരു നിസ്കരിക്കാനുള്ള ഒരു മൂസല്ല, പിന്നെ വേസ്റ്റ് ബാസ്ക്കറ്റ്, അതുപോലെ നന്നായിട്ട് വായുസഞ്ചാരമുള്ള റൂം വേണം കേട്ടോ ഇതിന് തിരഞ്ഞെടുക്കാനായിട്ട്. കാരണം ക്വാറൻറ്റൈനിലല്ല, അപ്പോൾ റൂം ക്വാറൻറ്റൈനാണല്ലോ 14 ദിവസം. അപ്പോൾ നല്ലൊരു ഫ്രഷ് ആയിട്ടുള്ള റൂം തന്നെ തിരഞ്ഞെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നല്ല വായുസഞ്ചാരമൊക്കെ ഉള്ള റൂമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള മെഡിസിനും കാര്യമൊക്കെ റെഡിയാക്കി എടുക്കുക കേട്ടോ. പിന്നെ ഞാൻ അലമാറയിലുള്ള ഫുള്ള് കുട്ടികളെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവിടുന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. അവർക്ക് വേണ്ട സാധനം മാത്രം കേട്ടോ. അതുപോലെ തന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള ബാത്റൂമാണ് കേട്ടത്. അതിൽ ഹാൻഡ് വാഷ്, അവർക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ വൈകുന്നേരം ഒരു 5 മണി 5:30 ആയ സമയത്തോട്ടോ അവർ വന്നത്. ആ സമയം ആയപ്പോഴേക്കും ഞങ്ങൾ അടുത്തുള്ള വീട്ടിലേക്ക് മാറുന്നിട്ടുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ അതൊക്കെ കഴിഞ്ഞിട്ട് അവിടുന്ന് വീട്ടിൽ നിന്ന് പോകുന്നു കേട്ടോ. അപ്പോൾ അനിയനെ കൊണ്ടുവരാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ മനു ഉണ്ടാക്കിയിട്ടുള്ള ക്രാഫ്റ്റിംഗ് ആണ്. ഇതാ കണ്ടില്ല, അവന് ഉപ്പാൻ്റെ മടിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ മുകളിൽ മിന്നുക്കുട്ടി നല്ല കളിയിലാട്ടോ ഞാൻ വന്നപ്പോൾ. അവൾക്ക് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്, കാരണം കൂടുതൽ ഫ്രണ്ട്സും കാര്യമൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ നല്ല കളിയാട്ടോ ടോയ്സൊക്കെ വെച്ചിട്ട്. പിന്നെ എൻ്റെ ഉമ്മ നെയ്യപ്പൊക്കെ ചൂടുന്നുണ്ട് കേട്ടോ. അതിൽ അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള നെയ്യപ്പാട്ടത്. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഇൻഷാ അല്ലാ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ചായയൊക്കെ കുടിച്ച് ഫ്രഷായി. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വ്ളോഗ് എല്ലാവർക്കും ഉപകാരമായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ എൻ്റെ ഈ വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, അതുപോലെ തന്നെ നമ്മുടെ മനൂസ് കിച്ചൻ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോക്ക് താഴെ കാണുന്ന ചുവന്ന റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ ഇല്ല, അതൊന്ന് പ്രസ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ വരും. അപ്പോൾ അതിമ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൽ ഓൾ എന്ന ഓപ്ഷനും തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ഉടനെ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി അടുത്ത നല്ല റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.